നമസ്കാരം. നെറ്റ്വർക്ക് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. KSTP റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. താവം പോസ്റ്റ് ഓഫീസിനു സമീപം നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാൻ ഇടിച്ച് ഒരാൾ മരിച്ചു. പിക്കപ്പ് വാനിലെ യാത്രികൻ പിലാത്തറ സ്വദേശി മൈജു ഇഗ്നീഷ്യസ് ആണ് മരിച്ചത്. കോവിഡ് വ്യാപനം പ്രതിരോധിക്കാനായി ഏപ്രിൽ 24-25 ശനി ഞായർ ദിവസങ്ങളിൽ സർക്കാർ മുഴുവൻ സമയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. കോവിഡ് രോഗവ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ പയ്യന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വേണ്ട സൌകര്യങ്ങൾ ഒരുക്കുമെന്ന് നഗരസഭ ചെയർപേഴ്സൺ KV ലളിത. പരിയാരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. നിലവിലെ പോലീസ് സ്റ്റേഷന് പിറകിലായി സർക്കാർ വിട്ടു നൽകിയ 1.5 ഏക്കർ സ്ഥലത്താണ് പുതിയ കെട്ടിടം ഉയരുന്നത്. ഇന്ത്യയിലെ വെളിയിട വിസർജന വിമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടവയിൽ കൂടുതൽ മികവുള്ള നഗരമായി കേന്ദ്ര പാർപ്പിട നഗരകാര്യ മന്ത്രാലയം പയ്യന്നൂർ നഗരസഭയെ തെരഞ്ഞെടുത്തു. ഉത്തരമലബാറിലെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് തിക്കിൽ ബാബു എന്ന സുരേഷ് ബാബുവിനെ പയ്യന്നൂർ പോലീസ് പിടികൂടി. നിരവധി ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ കേസിൽ പ്രതിയാണയാൾ. വിശദമായ വാർത്തകളിലേക്ക്. KSTP റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. താവം പോസ്റ്റ് ഓഫീസിന് സമീപം നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാൻ ഇടിച്ച് ഒരാൾ മരിച്ചു. പിക്കപ്പ് വാനിലെ യാത്രികൻ പിലാത്തറ സ്വദേശി മൈജു ഇഗ്നീഷ്യസ് ആണ് മരിച്ചത്. ഉന്നത വിദ്യാഭ്യാസം നേടിയിട്ടും വൈറ്റ് കോളർ ജോലിയുടെ പിറകെ പോകാതെ സ്വന്തമായി സ്ക്രാപ്പ് ബിസിനസ് നടത്തി വിജയം നേടിയ ഒരു യുവ സംരംഭകനെയാണ് വാഹനാപകടത്തിൽ നഷ്ടമായത്. KSTP റോഡിൽ വീണ്ടും വാഹനാപകടം. ചെറുകുന്ന് താവം പോസ്റ്റ് ഓഫീസിന് സമീപം റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാൻ ഇടിക്കുകയായിരുന്നു. പിക്കപ്പ് വാനിലുണ്ടായിരുന്ന മൈജു ഇഗ്നേഷ്യസ് സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. അരമണിക്കൂറിനു ശേഷം ക്രെയിൻ ഉപയോഗിച്ച് വാഹനം നീക്കിയ ശേഷമാണ് മൃതദേഹം പുറത്തെടുത്തത്. അപകടത്തിൽ പരിക്കേറ്റ പിക്കപ്പ് വാൻ ഡ്രൈവറെയും ഇതര സംസ്ഥാന തൊഴിലാളികളെയും പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഓടിക്കൂടിയ നാട്ടുകാരും കണ്ണപുരം പോലീസും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. വാഹന ഡ്രൈവർമാരുടെ അശ്രദ്ധയും റോഡിന്റെ അശാസ്ത്രീയതയും ഇവിടെ അപകടങ്ങൾ പതിവാക്കുകയാണ്. നെറ്റ്വർക്ക് ന്യൂസ്, പഴയങ്ങാടി. കോവിഡ് വ്യാപനം പ്രതിരോധിക്കാനായി ഏപ്രിൽ 24-25 ശനി ഞായർ ദിവസങ്ങളിൽ സർക്കാർ മുഴുവൻ സമയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. കോവിഡ് രോഗവ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ പയ്യന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വേണ്ട സൌകര്യങ്ങൾ ഒരുക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത അറിയിച്ചു. കോവിഡ് രോഗവ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ പയ്യന്നൂർ നഗരസഭ കോവിഡ് കോർ കമ്മിറ്റി യോഗം ചേർന്ന് നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഏപ്രിൽ 24-25 തീയതികളിൽ കർശന നിയന്ത്രണങ്ങൾ ഉണ്ടാകും. അവശ്യ സർവീസുകൾ ഒഴികെ തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയില്ല. ഹോട്ടലുകളിൽ പാർസൽ സർവീസ് മാത്രമേ അനുവദനീയമുള്ളൂ. രോഗവ്യാപനം തടയുന്നതിന് വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതികൾ ചേർന്ന് നല്ല നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നതായും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത പറഞ്ഞു. രോഗവ്യാപനം തടയുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ വാർഡ് തലത്തിൽ ജാഗ്രതാ സമിതികൾ ചേർന്നുകൊണ്ട് നല്ല നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ നഗരസഭയുടെ നേതൃത്വത്തിലും അനൗൺസ്മെന്റുകളും പോലീസിന്റെയും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള സ്ക്വാഡ് പ്രവർത്തനങ്ങളും ഒക്കെ സജീവമായി നടന്നു വരികയാണ്. രോഗലക്ഷണങ്ങൾ കണ്ടിട്ടുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറെ സമീപിക്കാനും കോവിഡ് ടെസ്റ്റ് നടത്താനും ക്വാറന്റൈൻ കഴിയാനും തയ്യാറാകണം. പ്രൈമറി കോണ്ടാക്റ്റുള്ള മുഴുവൻ ആളുകളും ക്വാറന്റൈൻ കഴിയുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. ഈ നിലയിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മുടെ നഗരസഭകത്ത് കോവിഡ് രോഗം വലിയ തോതിൽ വ്യാപിക്കുന്നതിൽ നിന്നും നമുക്ക് മുക്തരാകാൻ വേണ്ടി സാധിക്കും. ആ നിലയിലേക്ക് മുഴുവൻ ജനങ്ങളും വലിയ ജാഗ്രതയോടുകൂടി തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
രോഗലക്ഷണങ്ങൾ ഉള്ളവർ ടെസ്റ്റ് നടത്തേണ്ടതും ക്വാറന്റൈനിൽ നിൽക്കേണ്ടതുമാണെന്നും ശക്തമായ നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടതാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭാ പരിധിയിൽ രോഗികളുടെ എണ്ണം കൂടിവരുന്ന സാഹചര്യത്തിൽ എല്ലാ സൌകര്യങ്ങളും ഒരുക്കാൻ നഗരസഭ തയ്യാറായിട്ടുണ്ടെന്നും ക്വാറന്റൈൻ സൌകര്യങ്ങളും ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകൾ ഒരുക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതായും നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. കോവിഡ് 19 വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിയന്ത്രണം ശക്തമാക്കി. പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് പഴയങ്ങാടി SI ജയചന്ദ്രൻ ആവശ്യപ്പെട്ടു. കോവിഡ് 19 വ്യാപനം തടയാൻ നിയന്ത്രണം ശക്തമാക്കി പഴയങ്ങാടി പോലീസ്. മാസ്ക് ധരിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ പോലീസ് പരിശോധന ശക്തമാക്കി. കോവിഡ് 19 രോഗനിയന്ത്രണങ്ങളുടെ ഭാഗമായി മാട്ടൂൽ, മാടായി, ഏഴോം പഞ്ചായത്തുകളിൽ വ്യാപാര സ്ഥാപനങ്ങൾക്കും പൊതുജനങ്ങൾക്കും നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കും. വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയം രാത്രി 7:30 വരെ ആയിരിക്കും. ഹോട്ടലുകളിൽ രാത്രി 9 വരെ പാഴ്സൽ സർവീസ് മാത്രം. കോവിഡ് നിയന്ത്രണാതീതം എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും 3 പഞ്ചായത്തുകളിലും സാമാന്യം നിലവിൽ കേസുകളുണ്ട്. ജനങ്ങൾ സഹകരണം നൽകുന്നു എന്ന് തന്നെയാണ് എൻ്റെ പൊതുവായ അഭിപ്രായം. എങ്കിലും കുറേ കൂടി ജാഗ്രതയായ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഭാഗത്തുണ്ടാവണം. ഷോപ്പുകൾ നിശ്ചിത സമയത്തിനൊക്കെ മടക്കുന്നുണ്ട്. ചിലപ്പോൾ പഞ്ചായത്ത് ജാഗ്രതാ സമിതി കൂടി കുറച്ചുകൂടി നിയന്ത്രണം വേണ്ടി വരുന്ന അവസ്ഥ നിലവിലുണ്ട്. അതുമായി ജനങ്ങൾ സഹകരിക്കണമെന്നാണ് പൊതുവെ എല്ലാവരോടുമായി പറയാറുള്ളത്. April 24-25 ശനി ഞായർ ദിവസങ്ങളിൽ അവശ്യ സർവീസുകൾ മാത്രം. പഴം, പച്ചക്കറി, പലചരക്ക് കടകൾ, മത്സ്യമാംസക്കടകൾ, മരുന്ന് ഷോപ്പുകൾ, മെഡിക്കൽ, പാൽ, ബേക്കറി കടകൾ എന്നിവ അവശ്യ സർവീസിൽ ഉൾപ്പെടും. മറ്റു കടകളും സ്ഥാപനങ്ങളും യാതൊരു കാരണവശാലും പ്രവർത്തിക്കരുത്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പഴയങ്ങാടി SI ജയചന്ദ്രൻ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. ഉത്തര മലബാറിലെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് തിക്കിൽ ബാബു എന്ന സുരേഷ് ബാബുവിനെ പയ്യന്നൂർ പോലീസ് പിടികൂടി. നിരവധി ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ കേസിൽ പ്രതിയാണ് ഇയാൾ. തളിപ്പറമ്പ്, പരിയാരം, പഴയങ്ങാടി, പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിരവധി ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ കേസിലെ പ്രതിയെയാണ് വെള്ളിയാഴ്ച രാവിലെ 11 പയ്യന്നൂരിൽ വെച്ച് പിടികൂടിയത്. പയ്യന്നൂർ ഇൻസ്പെക്ടർ MC പ്രമോദ്, SI KT ബിജിത്ത്, ASI അബ്ദുൾ റൌഫ് എന്നിവർ ചേർന്ന് പെരുമ്പയിൽ വെച്ചാണ് ബാബുവിനെ പിടികൂടിയത്. പ്രതിയെ പയ്യന്നൂർ DYSP നേതൃത്വത്തിൽ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ത്യയിലെ വെളിയിട വിസർജന വിമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടവയിൽ കൂടുതൽ മികവുള്ള നഗരമായി കേന്ദ്ര പാർപ്പിട നഗരകാര്യ മന്ത്രാലയം പയ്യന്നൂർ നഗരസഭയെ തെരഞ്ഞെടുത്തു. ഗൃഹസ്ഥാപന തലത്തിൽ ശൌചാലയങ്ങളുടെ ഉപയോഗത്തിലും പരിപാലനത്തിലുമുള്ള പൊതുജനങ്ങളുടെ ജാഗ്രത തുടങ്ങി ശുചിത്വാരോഗ്യ രംഗത്ത് ഉന്നത നിലവാരം പുലർത്തുന്ന നഗരസഭകളെയാണ് കേന്ദ്ര സർക്കാരിനുവേണ്ടി ക്വാളിറ്റി കൌൺസിൽ ഓഫ് ഇന്ത്യ സർവേ നടത്തി തെരഞ്ഞെടുത്തത്. പൊതുശുചിത്വം, പൊതുശൌചാലയങ്ങളുടെ മികച്ച നിലയിലുള്ള പരിപാലനം, ആവശ്യത്തിന് പൊതുശൌചാലയങ്ങൾ ഏർപ്പെടുത്തൽ എന്നീ നേട്ടങ്ങൾ കൈവരിക്കുന്ന നഗരങ്ങളെയാണ് ഓപ്പൺ ഡെഫിക്കേഷൻ ഫ്രീ പ്ലസ് നഗരങ്ങളായി സ്വച്ഛ് ഭാരത് മിഷൻ തെരഞ്ഞെടുക്കുന്നത്. കക്കൂസ് ഇല്ലാത്ത എല്ലാ വീടുകളിലും കക്കൂസ് നിർമ്മിച്ചു നൽകി വെളിയിട വിസർജന വിമുക്ത നഗരമായി പയ്യന്നൂർ നഗരസഭ ഇതിനകം പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. നഗരത്തിൽ വന്നുപോകുന്ന ജനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്ന പൊതുസൌകര്യങ്ങളുണ്ടോ എന്നതാണ് ODF പ്ലസ് പദവിയിലെത്തുവാൻ പ്രധാനമായും പരിശോധിച്ചത്. ഗൃഹസ്ഥാപന തലത്തിൽ ശൌചാലയങ്ങളുടെ ഉപയോഗത്തിലും പരിപാലനത്തിലുമുള്ള പൊതുജനങ്ങളുടെ ജാഗ്രത തുടങ്ങി ശുചിത്വാരോഗ്യ രംഗത്ത് ഉന്നത നിലവാരം പുലർത്തുന്ന നഗരസഭകളെയാണ് കേന്ദ്ര സർക്കാരിനുവേണ്ടി ക്വാളിറ്റി കൌൺസിൽ ഓഫ് ഇന്ത്യ സർവേ നടത്തി തെരഞ്ഞെടുത്തത്. പയ്യന്നൂർ നഗരത്തിലെ നഗരസഭ, പൊതുശൌചാലയങ്ങളെ കൂടാതെ പെട്രോൾ ബങ്കുകൾ, ഗവൺമെന്റ് കെട്ടിട സമുച്ചയങ്ങൾ, ആശുപത്രികൾ, സ്കൂളുകൾ, ഹോട്ടലുകൾ, ഓഡിറ്റോറിയങ്ങൾ തുടങ്ങി പൊതു സ്വകാര്യ സംവിധാനങ്ങളുടെ ശൌചാലയങ്ങളും പൊതുശൌചാലയങ്ങളായി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ സംവിധാനമൊരുക്കിയാണ് നഗരസഭ ഈ നേട്ടം കൈവരിച്ചത്. ഈ പദവി നേടുന്ന കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ പട്ടണമായി പയ്യന്നൂർ നഗരസഭ മാറിയിരിക്കുകയാണ്. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. പരിയാരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. നിലവിലെ പോലീസ് സ്റ്റേഷന് പിറകിലായി സർക്കാർ വിട്ടു നൽകിയ 1.5 ഏക്കർ സ്ഥലത്താണ് പുതിയ കെട്ടിടം ഉയരുന്നത്. 2 ദേശീയപാതയ്ക്ക് അഭിമുഖമായി നിർമ്മിക്കുന്ന പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിൽ നവീന സൌകര്യങ്ങൾ ഉൾപ്പെടെയുണ്ടാകും. ചോദ്യം ചെയ്യുന്നതിനുള്ള പ്രത്യേക സൌകര്യങ്ങൾ കൂടി ഉൾപ്പെടുന്ന മുറിയും ഒരുക്കും. പഴയ TB സാനിറ്റോറിയം കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ 2018 ഡിസംബറിലാണ് നിലവിലുള്ള പോലീസ് സ്റ്റേഷനു പിറകിൽ 50 സെന്റ് ഭൂമി അനുവദിച്ചത്.
1,81,80,000 രൂപ ചെലവിലാണ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത്. 1948 നിർമ്മിച്ച ടി ബി സാനിറ്റോറിയത്തിന്റെ സൂപ്രണ്ട് താമസിച്ചിരുന്ന കെട്ടിടത്തിലാണ് നിലവിൽ പോലീസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ നനയാതിരിക്കാൻ പോലീസുകാർ സ്വന്തം പണം മുടക്കി പ്ലാസ്റ്റിക് ഷീറ്റുകൾ വാങ്ങി മേൽക്കൂരയിൽ വിരിക്കുകയാണ് പതിവ്. പുതിയ സ്റ്റേഷൻ നിർമ്മാണ പ്രവൃത്തി ഉടൻ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ന്യൂസ് ബ്യൂറോ പിലാത്തറ. ചെറുപുഴ പഞ്ചായത്തിൽ കോവിഡ് വ്യാപനം അതിരൂക്ഷം. തുടർച്ചയായി രണ്ടു ദിവസങ്ങളിൽ കോവിഡ് പോസിറ്റീവായവരുടെ എണ്ണം ഗണ്യമാം വിധം വർദ്ധിച്ചതാണ് സ്ഥിതി അതിരൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നത്. നടപടികൾ ശക്തമാക്കി രോഗപ്പകർച്ച തടയുവാനുള്ള നീക്കത്തിലാണ് അധികൃതർ. വ്യാഴാഴ്ച 45 പേർ പോസിറ്റീവായി. പൊളിങ്ങോൺ ടൌണിൽ വ്യാപാരം ചെയ്യുന്ന 15 പേർ പോസിറ്റീവായതും അതുപോലെ ടെസ്റ്റ് നടത്തി റിസൾട്ട് വരുന്നതിന് മുൻപ് ടൌണിൽ ഓട്ടോ ഓടിച്ചവർക്ക് പോസിറ്റീവായതും അധികൃതർക്ക് ഏറെ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളിലായി പൊളിങ്ങോം, വാഴക്കുണ്ടം, ചുണ്ട ടൌണുകൾ അടച്ചിട്ടിരിക്കുകയാണ്. നിലവിൽ 250 പേരാണ് കോവിഡ് പോസിറ്റീവായി ചെറുപുഴ പഞ്ചായത്തിൽ മാത്രം ചികിത്സയിലുള്ളത്. ഇതുപോലെ ചെറുപുഴ ടൌണിലെ ചില വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരുടെ സമ്പർക്ക പട്ടികയിലുള്ളവരടക്കം നിരവധി പേർ നിരീക്ഷണത്തിലാണ്. രോഗപകർച്ച നിയന്ത്രിക്കാനുള്ള ശക്തമായ നടപടികളാണ് പഞ്ചായത്തും ആരോഗ്യവകുപ്പും കൈക്കൊണ്ടിട്ടുള്ളത്. കൂടുതൽ ആളുകൾ ദിവസവും വന്നുചേരുന്ന ചെറുപുഴ ടൌണിലുൾപ്പെടെ നടപടികൾ ശക്തമാക്കി രോഗപകർച്ച തടയാനുള്ള നീക്കത്തിലാണ് അധികൃതർ. ന്യൂസ് ബ്യൂറോ ചെറുപുഴ. കൈപ്പാടി കൃഷിക്കൊരുങ്ങി ജില്ലയുടെ നെല്ലറയായ ഏഴോം. ഇത്തവണ 225 ഏക്കർ കൈപ്പാടാണ് നെൽകൃഷി ചെയ്യുന്നത്. ജില്ലയിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്തു വരുന്ന പ്രദേശമാണ് ഏഴോം. ഇത്തവണ 225 ഏക്കർ കൈപ്പാട് നെൽകൃഷി നടത്താനാണ് പദ്ധതി. ഏഴോം ചൂട്ടയം, അവത്തേക്കൈ, വെള്ളാച്ചേരി, ചുള്ളിക്കര, ചെങ്ങൽ, കണ്ണോം, കൊട്ടില, കോട്ടക്കിൽ പ്രദേശങ്ങളിലാണ് കൈപ്പാട് നെൽകൃഷി നടത്തുന്നത്. ഏഴോം 3, ഏഴോം 4, മിഥില, കുതിര എന്നീ നെൽവിത്തുകളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. കുടുംബശ്രീ, സ്വയം സഹായ സംഘങ്ങൾ, പാടശേഖര സമിതികൾ, കർഷക കൂട്ടായ്മ എന്നിവർ കൈപ്പാട് കൃഷി നടത്തിവരുന്നു. സർക്കാരിൽ നിന്ന് തരിശുനിലം കൃഷി ചെയ്യാൻ ഹെക്ടറിന് 35,000 രൂപയും നേരത്തെ കൃഷി ചെയ്ത പ്രദേശത്ത് കൃഷി ചെയ്യാൻ ഹെക്ടറിന് 22,000 രൂപയും ലഭിക്കുന്നുണ്ട് എന്ന് ഏഴോത്തെ കർഷകനും കൈപ്പാട് ഫാർമേഴ്സ് സൊസൈറ്റി ട്രഷററുമായ KV കരുണാകരൻ പറയുന്നു. നമ്മുടെ സർക്കാർ വളരെ അനുഭാവപൂർവമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. കൈപ്പാട് സമഗ്ര കൈപ്പാട് വികസന പദ്ധതിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ കാർഡ്സ് കൈപ്പാട് അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി രൂപീകരിച്ചിട്ട് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഈ കാർഡ്സിൻ്റെ കീഴിലാണ് മലബാർ കൈപ്പാട് ഫാർമേഴ്സ് സൊസൈറ്റിയും കൂടാതെ രണ്ട് ഓരോ റീജിയണൽ സൊസൈറ്റിയും പ്രവർത്തിക്കുന്നത്, കണ്ണൂർ കൈപ്പാട് ഫാർമേഴ്സ് സൊസൈറ്റി. ചിലയിടങ്ങളിൽ ചെമ്മീൻ കൃഷി നടത്തി സമയബന്ധിതമായി കൈപ്പാട് പ്രദേശത്തു നിന്നും വെള്ളം ഇറക്കാൻ വൈകിയത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. കൈപ്പാട് കൃഷിക്ക് നിലമൊരുക്കുന്ന പ്രവൃത്തി സമയബന്ധിതമായി പൂർത്തിയായില്ലെങ്കിൽ കർഷകർക്ക് തിരിച്ചടിയാകും. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് 100 വിളവ് നേടാനുള്ള ഒരുക്കത്തിലാണ് ഏഴോത്തെ കർഷക കൂട്ടായ്മ. ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി. പയ്യന്നൂർ ഉളിയത്ത് കടവ് പാർക്ക് ശുചീകരിച്ചു. വാർഡ് കൌൺസിലർ ഹസീന കാട്ടൂരിന്റെ നേതൃത്വത്തിൽ നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളാണ് 3 ശുചീകരണ പ്രവർത്തനം നടത്തിയത്. 34 വാർഡ് കൌൺസിലർ ഹസീന കാട്ടൂരിന്റെ നേതൃത്വത്തിലാണ് ഉളിയത്ത് കടവ് പാർക്ക് നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ 3 ശുചീകരിച്ചു വന്നത്. ചരിത്രപ്രസിദ്ധമായ ഉപ്പു സത്യാഗ്രഹത്തിന് വേദിയായ പയ്യന്നൂർ ഉളിയത്ത് കടവിൽ 2006 ടൂറിസം വകുപ്പാണ് പാർക്ക് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം നഗരസഭയ്ക്ക് കൈമാറിയതായിരുന്നു പാർക്ക്. ആദ്യഘട്ടത്തിൽ നല്ല രീതിയിൽ പാർക്ക് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിച്ചിരുന്നുവെങ്കിലും പിന്നീട് അങ്ങോട്ട് വേണ്ട വിധം പരിപാലിക്കപ്പെട്ടില്ല. ഇതോടെ നാട്ടുകാർ പാർക്കിനെ കൈയൊഴിയുകയായിരുന്നു. പിന്നീട് ഇവിടം സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറി. ഇതോടെ മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കൊണ്ട് ഇവിടം നിറഞ്ഞു. അധികൃതർ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെ തന്നെ വീണ്ടും പ്ലാസ്റ്റിക് അടക്കമുള്ളവ ഇവിടെ വലിച്ചെറിയുന്ന സംഭവങ്ങളും കുറവല്ല. പ്രാധാന്യമുള്ള ഈ ഒരു പാർക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കുന്നതിനും മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയാക്കുന്നതിനും നഗരസഭയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് 2-3 ഈ ഉളിയത്ത് കടവ് പാർക്കിൽ ശുചീകരണം നടന്നു വരുന്നത്. നല്ല രീതിയിൽ പ്രവർത്തനം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ജൈവസമ്പത്തായ കണ്ടൽക്കാടിനെയും നീരൊഴുക്കിനെയും പോലും നശിപ്പിക്കും വണ്ണം ഒഴിഞ്ഞ മദ്യക്കുപ്പികളും വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് കവറുകളും കൊണ്ട് മൂടപ്പെട്ട് മാലിന്യ കൂമ്പാരമായി മാറിയിരുന്നു ഇവിടം. ഇതാണ് 3 നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികൾ ശുചീകരിച്ചത്.
എച്ച് ഐ സുബൈർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ വിനില വി തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചിരുന്നു. ന്യൂസ് ബ്യൂറോ പയ്യന്നൂർ. April 23 പെരളം രക്തസാക്ഷി പുന്നക്കോടന്റെ രക്തസാക്ഷി ദിനം. കോവിഡിന്റെ ഈ മഹാമാരിക്കാലത്ത് അധീര രക്തസാക്ഷിയുടെ മകൻ ഭാസ്കരൻ കൂക്കാനത്ത് അച്ഛന്റെ ഓർമ്മകളിലാണ്. ഭൂമിക്കും ഭക്ഷണത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പൊരുതി മരിച്ച പെരളം രക്തസാക്ഷി പുന്നക്കോടൻ കുഞ്ഞമ്പുവിന്റെ 73 രക്തസാക്ഷി ദിനം കൂടി കടന്നുപോവുകയാണ്. വർത്തമാനകാല ഇന്ത്യൻ അവസ്ഥയിൽ ഈ രക്തസാക്ഷിത്വം കൂടുതൽ പ്രസക്തമാകുമ്പോൾ അച്ഛനെ ഒരു നോക്ക് കണ്ടിട്ടില്ലാത്ത കുഞ്ഞമ്പുവിന്റെ മകൻ ഭാസ്കരൻ അമ്മ അച്ഛനെക്കുറിച്ച് പറഞ്ഞുകേട്ട ഓർമ്മകളിലാണ്. അച്ഛൻ രക്തസാക്ഷിത്വം വരിക്കുമ്പോൾ ഭാസ്കരന് ഗർഭാവസ്ഥയിലായിരുന്നു അമ്മ. വിപ്ലവത്തിന്റെ ചൂടും ചൂരും ഭാസ്കരൻ വിപ്ലവ ഗാനങ്ങൾ പാടുമ്പോൾ നമുക്ക് തിരിച്ചറിയാനാകും. വിപ്ലവത്തിൻ വിത്തുകൾ നമ്മൾ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. നമ്മൾ തോക്കിനും ലാത്തിക്കും തോറ്റിട്ടില്ല. പിൻകുലാവിൻ മക്കൾ നമ്മൾ. ഒരു പെരളം രക്തസാക്ഷി ദിനം കൂടി കടന്നു പോകുമ്പോൾ ആ ധീര രക്തസാക്ഷിയുടെ മകൻ ഭാസ്കരൻ ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. ന്യൂസ് ബ്യൂറോ കരിവെള്ളൂർ. പഴയങ്ങാടി BV റോഡിലെ മസ്ജിദിൽ യുംന ഹാജിക്കപ്പള്ളിയിൽ പുണ്യ റമളാനിൽ വിശ്വാസികൾ ആരാധനയ്ക്കായി സൌകര്യമൊരുക്കി. പള്ളി ഉദ്ഘാടനം പണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പുനർനിർമ്മിക്കപ്പെട്ട പഴയങ്ങാടി BV റോഡിലെ മസ്ജിദുൽ യുംന ഹാജിക്കപ്പള്ളി പണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. കെ പി ഷാദുലി ഹാജി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് അബൂബക്കർ അൽ ബുഖാരി ബാഗവി, ഹാഫിള് ഷാഹിൻ സജ്ജാദ് നദവി, വി അബ്ദുൾ കരീം, CP അബ്ദുൾ റഹ്മാൻ, CH മുഹമ്മദ് അലി, VPP ഹമീദ്, കായിക്കാരൻ സഹീദ്, PV ഇബ്രാഹിം ഹാജി തുടങ്ങിയവർ സംബന്ധിച്ചു. ദുആ മജ്ലിസിന് ബഷീർ ഫൈസി മാണിയൂർ നേതൃത്വം നൽകി. നെറ്റ്വർക്ക് ന്യൂസ് പഴയങ്ങാടി. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. KSTP റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. താവം പോസ്റ്റ് ഓഫീസിനു സമീപം നിർത്തിയിട്ട ലോറിക്ക് പിറകിൽ പിക്കപ്പ് വാൻ ഇടിച്ച് ഒരാൾ മരിച്ചു. പിക്കപ്പ് വാനിലെ യാത്രികൻ പിലാത്തറ സ്വദേശി മൈജു ഇഗ്നീഷ്യസ് ആണ് മരിച്ചത്. കോവിഡ് വ്യാപനം പ്രതിരോധിക്കാനായി April 24, 25 ശനി ഞായർ ദിവസങ്ങളിൽ സർക്കാർ മുഴുവൻ സമയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. കോവിഡ് രോഗവ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ പയ്യന്നൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വേണ്ട സൌകര്യങ്ങൾ ഒരുക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ KV ലളിത. പരിയാരം മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന്റെ പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. നിലവിലെ പോലീസ് സ്റ്റേഷന് പിറകിലായി സർക്കാർ വിട്ടു നൽകിയ 1.5 ഏക്കർ സ്ഥലത്താണ് പുതിയ കെട്ടിടം ഉയരുന്നത്. ഇന്ത്യയിലെ വെളിയിട വിസർജന വിമുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടവയിൽ കൂടുതൽ മികവുള്ള നഗരമായി കേന്ദ്ര പാർപ്പിട നഗരകാര്യ മന്ത്രാലയം പയ്യന്നൂർ നഗരസഭയെ തെരഞ്ഞെടുത്തു. ഉത്തരമലബാറിലെ ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് തിക്കിൽ ബാബു എന്ന സുരേഷ് ബാബുവിനെ പയ്യന്നൂർ പോലീസ് പിടികൂടി. നിരവധി ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തിയ കേസിൽ പ്രതിയാണയാൾ. ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.